ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വരയ്ക്കാൻ പോകുന്നത് ഒരു വീടാണ്. നേച്ചർ എന്ന് പറയും. അതിനകത്ത് സൺ ഹൗസ് പിന്നെ കോക്കനട്ട് ട്രീ വരുന്നുണ്ട്. അത് നമുക്കിന്ന് പെയിന്റ് വെച്ച് കളക്കണം. ഓൾറെഡി ഞാൻ പെൻസിൽ ഡ്രോയിങ് ചെയ്തായിരുന്നു. അത് നമുക്കിന്ന് പെയിന്റ് അടിക്കാം ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാനിവിടെ യെല്ലോ കളർ എടുക്കുന്നുണ്ട്. യെല്ലോ കളർ എടുത്തിട്ട് നമ്മളുടെ സണ്ണിന് ഇവിടെ ഞാൻ യെല്ലോ കളർ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ വരച്ചാണ് കേട്ടോ. ഇതൊക്കെ സണ്ണിന് യെല്ലോ കളർ ചെയ്തിട്ട് നമ്മുടെ വീടില്ലേ അത് നമ്മളൊരു ബ്രൗൺ കളറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ അനിയത്തിയെ കാണിച്ചു തന്നല്ലോ. ഇതാണ് എൻ്റെ അനിയത്തി കേട്ടോ. അവളാണ് ഫസ്റ്റ് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. ഹായ് ഗസ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ താഴോട്ട് ഇച്ചിരി വരുന്ന പോലെ ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി താണ്ടെ ഇവിടെ ഇങ്ങനെ ചെയ്യണം. ഇനി നമ്മൾ യെല്ലോ കളർ ഞാൻ പിന്നെ യൂസ് ചെയ്യാണ്. എന്തിനാന്ന് വെച്ചാൽ ഞാൻ വീടിൽ വരയ്ക്കാനാണ്. വീട് ഞാൻ യെല്ലോ കളറാണ് യൂസ് ചെയ്യുന്നത്. നല്ലോണം വെച്ചെടുക്കാം. കണ്ടോ, നല്ലോണം നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടൊക്കെ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എന്നാലേ ഇത് കൂടുതൽ അല്ലെടുത്തോട്ട് പോകത്തുള്ളൂ. ഞാനിവിടെ ചെറിയ ബ്രൗൺ തന്നെ, ഡോറിനും ബ്രൗൺ തന്നെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. കണ്ടോ, ഇതാരാ പറയുന്നതെന്ന് മനസ്സിലായോ? എൻ്റെ അനിയത്തിയാണ് കേട്ടോ. ഞാനിവിടെ വിൻഡോയ്ക്കും പിങ്ക് കളറാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. കോക്കനട്ട് ട്രീ ആണ് ചെയ്യുന്നത്. കോക്കനട്ട് ട്രീയിൽ നമ്മൾ കുറച്ച് കളേഴ്സ് നല്ലോണം ആഡ് ചെയ്ത് കൊടുക്കണമായിരുന്നു. അതിനുവേണ്ടി ഞാൻ കാണിച്ചു തരാം. കോക്കനട്ട് ട്രീ ഇതാണ് നമ്മളുടെ കോക്കനട്ട് ട്രീ. നമുക്ക് കളർ ചെയ്യാം. കണ്ടോ, ഞാൻ ഇത് നല്ലോണം അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ കളർ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് അടിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ കോക്കനട്ട് ട്രീയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇതാണ്ട് ഇങ്ങനെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബാക്ക്ഗ്രൗണ്ടിലൊന്നും ചെയ്യുന്നില്ല. പിന്നെ മണ്ണൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ബ്രൗൺ എടുത്തിട്ട് താഴോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇതാണ് നമ്മളുടെ ഡ്രോയിങ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടിയാൽ ഒരു ഷെയറും കൂടെ ഞെക്കിക്കും. കണ്ണടച്ചൊന്ന് ഒറ്റ ഞെക്ക്.